സ്വാഭാവികമായും കേരളത്തിൽ നിഷ്പക്ഷമായ ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാവില്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ സർക്കാരിന് അത് വലിയ തിരിച്ചടി തന്നെയാണ്. അതേസമയം എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ട്രാൻസ്ഫർ പെറ്റീഷൻ നൽകിയത് എന്നുള്ള ചോദ്യത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്ന്, കൊച്ചി യൂണിറ്റിൽ നിന്ന് ഔദ്യോഗികമായ ഒരു മറുപടി ലഭിക്കുന്നതേയില്ല. അതേസമയം സമീപകാലത്ത് തന്നെ ഈ സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ ഇ ഡി അന്വേഷിക്കുന്ന കേസുകളുടെ എണ്ണം കേരളത്തിൽ കൂടി വന്നപ്പോൾ കൊച്ചി യൂണിറ്റിൻ്റെ ശേഷി വർദ്ധിപ്പിച്ചിരുന്നു. 7 സബ് യൂണിറ്റുകളാണ് ഇപ്പോൾ ഇ ഡിക്ക് എറണാകുളം യൂണിറ്റിൽ ഉള്ളത്. കൂടുതൽ ഉദ്യോഗസ്ഥരെയും മറ്റും നിയോഗിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഈ കേസിൻ്റെ വിചാരണ അയൽ സംസ്ഥാനത്തേക്ക് മാറ്റാൻ ഇ ഡി ആഗ്രഹിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. മാത്രമല്ല കേസിൻ്റെ അന്വേഷണ സമയത്ത് പോലീസിൽ നിന്നും സർക്കാരിൻ്റെ വിവിധ ഏജൻസികളിൽ നിന്നും വേണ്ടത്ര സഹകരണം കിട്ടിയില്ല എന്നുള്ള കാര്യം ഇ ഡിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല ഇ ഡി സ്വപ്ന സുരേഷിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ തന്നെ നിർബന്ധിച്ചിരുന്നു എന്നുള്ള തരത്തിലുള്ള ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. പിന്നാലെ ഈ ഓഡിയോ സന്ദേശം ഇത്തരത്തിൽ അയക്കാൻ ഒരു പോലീസുകാരൻ തനിക്ക് ഫോൺ കൊണ്ടുവന്ന് നൽകുകയായിരുന്നെന്നും എം ശിവശങ്കറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുമുള്ള ആക്ഷേപങ്ങളടക്കം സ്വപ്ന തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ്, മാത്രമല്ല സ്വപ്ന കോടതിയിൽ രഹസ്യ മൊഴി നൽകിയതിനു ശേഷമുള്ള സംഭവവികാസങ്ങൾ ഉൾപ്പെടെ ഇ ഡി കണക്കിലെടുത്തിട്ടുണ്ട്. ഇവ എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് അന്വേഷണ മേൽനോട്ടത്തിന് കൂടുതൽ സൗകര്യം ലഭ്യമാകും എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ കേസ് കേരളത്തിൽ നിന്ന് പുറത്ത് അയൽ സംസ്ഥാനത്തേക്ക് വിചാരണയ്ക്ക് വേണ്ടി മാറ്റണമെന്ന് ഇ ഡി ആവശ്യപ്പെടുന്നത്. മറ്റ് നടപടികൾ എല്ലാം പൂർത്തിയാക്കി ഏറെ വൈകാതെ വിചാരണ നടപടികൾ തുടങ്ങാനിരിക്കെയാണ് ഇ ഡി ഇത്തരത്തിലൊരു ആവശ്യവുമായി സുപ്രീംകോടതിക്ക് മുന്നിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം.